എടുക്കുന്ന സമയത്ത് നന്നായി കച്ചവടം കിട്ടിയ നേരത്താണ് ഞാൻ മറ്റൊരു ഐഡിയ പ്രയോഗിക്കുന്നത്. ഇത് പല വിദ്യാർത്ഥികൾക്കും ഈ ആശയം പ്രയോഗിക്കാവുന്ന കിട്ടും. എന്റെ അത് ഒരു ഉറുപ്പിയ ഉള്ളത് മുറിച്ച കുറച്ച് കമ്പി ചുറ്റും വളരെ ചെറിയ പൈസ കൊണ്ട് ട്രാൻസ്ഫർ എന്റെ കൂടെ 50 രൂപ ഇനിയും നടക്കും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇലക്ട്രോണിക്സ് ആൻഡ് ടെക്നോളജി അനുഭവ പാഠങ്ങളുടെ 4-ാം ഭാഗം. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ചർച്ച ചെയ്തു ഒരു റേഡിയോ നിർമ്മിച്ച കഥ, ട്രാൻസിസ്റ്റർ റേഡിയോ നിങ്ങൾക്കും നിർമ്മിക്കാമെന്ന ഒരു മലയാളത്തിലെ ആദ്യത്തെ ഒരു പുസ്തകത്തിലെ ഒരു അനുഭവ പാഠം പങ്കുവച്ചു. ഇന്ന് ഞാൻ എൻ്റെ ഇന്നത്തെ ക്ലാസ്സിലൂടെ എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നത് 1970 ബോംബെയിലൊക്കെ പോയി വന്നു. 85-86 ഒരു കുഞ്ഞ് സർവീസ് സെൻറ്റർ ഞാനും ആരംഭിച്ചു. സർവീസ് സെൻറ്റർ ആരംഭിക്കുക എന്ന് പറയുന്നത് ആ സർവീസ് സെൻ്ററിൽ എമർജൻസി ലൈറ്റുകളുടെ നിർമ്മാണം, ട്രാൻസ്ഫോമറുകളുടെ നിർമ്മാണം, അതേപോലെ സർവീസ് എമർജൻസി ലൈറ്റുകൾ റിപ്പയറിങ് എന്നീ കാര്യങ്ങൾ കൊണ്ടാണ് ആദ്യമായി 2-ാം താണിയിൽ ഒരു റൂം എടുക്കുകയും തുടർന്ന് അത് പട്ടണനടക്കാവ് എന്നൊരു ഗ്രാമത്തിലേക്ക് മാറുകയും അവിടെ വെച്ച് എമർജൻസി ലൈറ്റുകൾ നിർമ്മിക്കാനുള്ള ട്രാൻസ്ഫോമറുകളൊക്കെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് ഇന്നും ഓർക്കുന്നുണ്ട്. ചെറിയൊരു ട്രാൻസ്ഫോമറും ഒരു ട്രാൻസിസ്റ്ററും 12 ഒരു ഡയോഡും 2 റെസിസ്റ്ററും കപ്പാസിറ്ററും ഒക്കെ കൂടിച്ചേർന്നാണ് 6 വോൾട്ടും 12 വോൾട്ടും കൊടുത്ത ഒരു ട്യൂബ് ലൈറ്റ് കത്തിക്കാറുണ്ട്. എമർജൻസി ലൈറ്റ് ഇന്നത്തെ പോലെ ആയിരുന്നില്ല അന്നൊക്കെ. 86-87 എമർജൻസി ലൈറ്റ് ഇന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തതില്ല. ഇന്നത്തെ ഇൻവെർട്ടറുകളൊന്നില്ല, ഇന്നത്തെ പോലെ അല്ലായിരുന്നു. വലിയ ട്യൂബ് ലൈറ്റ്, 2 ഫീറ്റ് 2 അടിയുടെ ഒരു ട്യൂബ് ലൈറ്റ് കത്തിക്കുക ഒരു ബാറ്ററി കൊണ്ട് എന്നത് വലിയ കാര്യമായിരുന്നു. അതിൻ്റെ ട്രാൻസ്ഫോമറുകളൊക്കെ മാർക്കറ്റ് കിട്ടും, എല്ലാ പാർട്സും മേടിച്ച് ഞാൻ ഉണ്ടാക്കും. ഒരു ദിവസം ഞാൻ കുറച്ച് ട്രാൻസ്ഫോമർ ചുറ്റിയെടുത്തിട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഉള്ളിൽ തന്നെ ട്രാൻസിസ്റ്ററും കപ്പാസിറ്ററും ഡയോഡും എല്ലാം ഒളിപ്പിച്ച് വെച്ച് ഒരു വല്ലാത്തൊരു ബൾക്കിയാക്കി അതുണ്ടാക്കിയിട്ട് അതിനൊരു സർക്യൂട്ടും വെച്ചു. നേരെ ഇനി നിങ്ങൾ 12 വോൾട്ട് അല്ലെങ്കിൽ 6 വോൾട്ട് കൊടുത്താൽ നിങ്ങളുടെ ട്യൂബ് ലൈറ്റ് കത്തും എന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത് ആളുകൾ നന്നായി അത് മേടിച്ചു കൊണ്ടുപോയി. കാരണം വയറിങ് എളുപ്പമായി. പക്ഷെ ഒരു ദിവസം അവരത് പൊളിച്ചു കണ്ടെത്തി. പക്ഷേ ആദ്യ സവർണക്കെ 100 കണക്കിൽ ഇത്തരം ട്രാൻസ്ഫോമർ വിൽക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നും അത്തരം ടെക്നിക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്ത്, ഒരു സാധനത്തിൻ്റെ അകത്ത് മറ്റൊരു സാധനം ഒളിപ്പിച്ച് വെച്ച് നിങ്ങൾ ഈസിയാണ്, ഇനി നിങ്ങൾക്ക് ഒരു 3-ോ 2-ോ വയറ് കൊടുത്താൽ ഈ സർക്യൂട്ട് പൂർത്തിയാക്കാം എന്ന് പറഞ്ഞ്. ഉദാഹരണത്തിന് IC എന്താണ്, ഇൻറ്റിഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് മൊഡ്യൂളുകളാണ്, അതിലൊരുപാട് കമ്പോണൻസുകൾ അടക്കം ചെയ്താണ് ഒരു IC അല്ലെങ്കിൽ ഒരു മൊഡ്യൂൾ, ഒരു കിറ്റ് എന്നൊക്കെ പറയുന്നത് എന്ന പോലെ അന്നും ചെയ്തിരുന്നു. അതൊക്കെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് നന്നായി കച്ചവടം കിട്ടിയ നേരത്താണ് ഞാൻ മറ്റൊരു ഐഡിയ പ്രയോഗിക്കുന്നത്. ഇന്നും പല വിദ്യാർത്ഥികൾക്കും ഈ ആശയം പ്രയോഗിക്കാവുന്നതാണ്. എൻ്റെ കുട്ടിക്കാലത്ത് അത് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളെ റേഡിയോയുടെ ഫറൈറ്റ് കോർ എന്ന് പറയുന്ന ഒരു കാർബൺ റാഡ് ഇന്നും മാർക്കറ്റിൽ കിട്ടും. ഡൽഹി മാർക്കറ്റിലുണ്ട്, ഇലക്ട്രോണിക് മാർക്കറ്റിൽ കിട്ടും. നിങ്ങൾ ചോദിച്ചാൽ പഴയ സ്റ്റോക്കാന്ന് എനിക്കറിയില്ല. ആ നീളമുള്ള ഒരു റാഡ്, ഒരു കാർബൺ റാഡ്, ആൻറ്റിനക്ക് കൊടുക്കുന്ന മീഡിയം വേവ് ആൻറ്റിന കൊടുക്കുന്ന റാഡ്. അന്നിനത് 2 രൂപയാണ്, ഇന്ന് ചിലപ്പോൾ 10 രൂപ കൊടുക്കേണ്ടി വരും. അത് ഞാൻ വാങ്ങിച്ചിട്ട് 2 പീസാക്കും, ചിലപ്പോൾ 3 പീസുകളാക്കും. ഒരു വിരലിൻ്റെ 2 ഇഞ്ച് നീളത്തിലും 2.5 ഇഞ്ച് നീളത്തിലുള്ള പീസുകളാക്കും. എന്നിട്ട് ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയും സെക്കൻഡറിയും അതിൻ്റെ പുറത്ത് ചുറ്റും. എന്നിട്ട് ഒരു ട്രാൻസിസ്റ്റർ വെച്ച് ട്യൂബ് ലൈറ്റ് കത്തിച്ചാൽ ചെറിയ കറണ്ടിൽ ഒരു ട്യൂബ് ലൈറ്റ് നന്നായി നല്ല ബ്രൈറ്റിൽ ഒരു 110 വോൾട്ടിൽ വർക്ക് ചെയ്യും. ട്യൂബിന് നേരിട്ട് കൊടുക്കുക, സ്റ്റാർട്ടർ ഒന്നും വേണ്ട. ഫ്യൂസായ ട്യൂബ് പോലും അന്ന് കത്തിക്കാറുണ്ട്. എവിടെ നിന്നെങ്കിലും ഒഴിവാക്കിയ ട്യൂബ് ഉപയോഗിച്ചാൽ മതി, 2 അറ്റവും ചിലപ്പോൾ ഒരു കറുത്ത നിറം വരും, പക്ഷെ എന്നാലും നല്ല ബ്രൈറ്റിൽ കത്തും, ട്യൂബ് ഒന്ന് ഫ്യൂസായി പോകില്ല. അങ്ങനത്തെ ട്രാൻസ്ഫോമറിൽ എമർജൻസി ലൈറ്റ് ഉണ്ടാക്കി വിതരണം ചെയ്യാൻ തുടങ്ങി. എല്ലാവരും കൊടുക്കുന്നത് അന്ന് 150-ഉം 200-ഉം രൂപയ്ക്ക് കുഞ്ഞ് എമർജൻസി ഇൻവെർട്ടർ കൊടുക്കുമ്പോൾ, അല്ല 200-250 കൊടുക്കുമ്പോൾ, ഞാൻ 100-150 ഇത്തരം ഇൻവെർട്ടർ ഉണ്ടാക്കി വിതരണം ചെയ്യാൻ തുടങ്ങി. എങ്ങനെ അംശക്ക് ഇത് കഴിയുന്നു? അവർ ട്രാൻസ്ഫോമർ മാർക്കറ്റിൽ നിന്ന് വാങ്ങും, ട്രാൻസ്ഫർ വാങ്ങും, എത്ര കണക്ക് കൂട്ടിയാലും കഴിയില്ല. എന്താ കാരണം? ഈ ഫറൈറ്റ് കോറിന് ആകെ വില 10 രൂപയ്ക്ക് 3 എണ്ണാണ്, അല്ല 2 രൂപയാണ് അന്ന് വില കേട്ടോ. 2 രൂപ 3 രൂപ കിട്ടും, അത് 1 റുപ്യ ഉള്ളത് മുറിച്ച കുറച്ച് കമ്പി ചുറ്റും വളരെ ചെറിയ പൈസ കൊണ്ട് ട്രാൻസ്ഫർ എല്ലാം കൂടെ 50 രൂപ കൊണ്ട് തീരും. 150 വിറ്റൂടെ 100 രൂപ ലാഭം കിട്ടിയില്ലേ? പക്ഷേ ഒരിക്കലും ജനങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. കാരണം ആ ട്രാൻസ്ഫോമർ ഇതെല്ലാം കൂടെ 50 റുപ്യ എന്ന് മാർക്കറ്റിൽ വിലയുണ്ട്. ഇങ്ങനെ
വളരെ രസകരമായ ഐഡിയകൾ പലതും അന്ന് ഫറൈറ്റ് കോറിൽ പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്നും നമ്മുടെ സാധാരണക്കാരായ ഇലക്ട്രോണിക് ടെക്നീഷ്യന്മാർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇനി അങ്ങനെ ഒരു റാഡ് കിട്ടിയില്ലെങ്കിൽ അല്പം കൂടി ചെറിയ ഫറൈറ്റ് കോർ ട്രാൻസ്ഫോമറിൻ്റെ കോറൊക്കെ ഇന്ന് മാർക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ ഇത്തരം റാഡ് കിട്ടും. അതുമല്ലെങ്കിൽ ബാറ്ററി പൊട്ടിച്ച് അതിൻ്റെ സെൻറ്ററിലെ കാർബൺ കോറ് പോലും ഞാൻ ഉപയോഗിച്ചിരുന്നു, പക്ഷെ അത് കുറച്ച് കറണ്ട് നഷ്ടം വരുന്നുണ്ട്. പക്ഷേ ഇതായിരുന്നു ഏറ്റവും നല്ലത്, ഈ ഫറൈറ്റ് കോർ എന്ന് പറയുന്ന റേഡിയോയുടെ ആന്റിന. ചുരുക്കി പറഞ്ഞാൽ അക്കാലത്തുള്ള പല ആശയങ്ങളും ഇനിയും നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അത്തരം കാർബൺ റാഡുകളൊക്കെ വെച്ച് അതിൻ്റെ പുറത്ത് വമ്പി ചുറ്റിയാൽ ഈസി ആയിട്ട് നമുക്ക് എമർജൻസി ലൈറ്റുകൾ നിർമ്മിക്കാം, 220 വോൾട്ട് നിർമ്മിക്കാം. രണ്ട് ട്രാൻസ്ഫർ വെച്ചിട്ട് നമുക്ക് 220 വോൾട്ട് ഉണ്ടാക്കി അതിനെ ഡി സി ആക്കി കൊടുത്താൽ, കഴിഞ്ഞ വീഡിയോ അതിനെക്കുറിച്ചൊക്കെ കിട്ടിയിരുന്നു, റെഡിമെയ്ഡായി കിട്ടുന്ന ബോർഡിനെ കുറിച്ചും. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്കിന്ന് 220 വോൾട്ട് 4, 5 ബൾബുകൾ കത്തിക്കാൻ 100 രൂപയ്ക്ക് താഴെ 50 രൂപ കൊണ്ടുവരെ നമുക്ക് 100, 200 വാട്ട്സിൻ്റെ ഇൻവെർട്ടർ നിർമ്മിക്കാൻ പറ്റും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിച്ചിരുന്നു. ഇനി നിങ്ങൾ പരീക്ഷിക്കുക, നിങ്ങളിതൊക്കെ പരീക്ഷിക്കുക. കഴിയുന്നതും എൻ്റെ ഇലക്ട്രോണിക് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് വരാം. ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഫ്രീ ആണ്. അതിൻ്റെ ക്ലാസ് ഓരോ വീഡിയോയുടെ താഴെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ലിങ്ക് ഇടാറുണ്ട്. ഈ വീഡിയോക്ക് ഇല്ലെങ്കിൽ മറ്റു വീഡിയോകളിലെ ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ലിങ്ക് കിട്ടും. ഏതായാലും നല്ല നല്ല അടുത്ത പരീക്ഷണങ്ങളും ടെക്നിക്ക് ടിപ്സുമായിട്ട് പുതിയ ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും പരിചയപ്പെടാം. ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.